എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വേദിയിൽ ശ്രീ പ്രേംകുമാറിന്റെ ദൈവത്തിന്റെ അവകാശികൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങാണ്. പുസ്തകം പരിചയപ്പെടുത്തുന്നതിനായി അധ്യാപകൻ നിരൂപകനുമായ ഡോക്ടർ എ മുഹമ്മദ് കബീർ നിക്ഷേപിക്കുന്നു. സിനിമാ ലോകത്തെ, മലയാള സിനിമയെ ലോക സിനിമയിൽ അടയാളപ്പെടുത്തി ലോകത്താകെ മലയാള സിനിമയുടെ പാരമ്പര്യത്തെ, മലയാള സിനിമയുടെ മാഹാത്മ്യത്തെ എത്തിച്ച വളരെ പ്രിയങ്കരനായ അടൂർ ഗോപാലകൃഷ്ണ സാറ്, അതുപോലെ തന്നെ മലയാള സിനിമയിലൂടെ നമുക്ക് ഏവർക്കും പരിചിതരും എഴുത്തുകാരനുമായ ശ്രീ മണിയൻപിള്ള രാജു സാറ്, മലയാളികളുടെ അഭിമാനമായ ശ്രീ പ്രേംകുമാർ സാർ, മലയാളത്തിലെ മൂന്ന് നക്ഷത്രങ്ങൾ ഇവിടെ ഒരുമിച്ച് ചേരുകയാണ്. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരും ഒരു മഹാനായ സംവിധായകൻ ഒരുമിച്ച് ചേർന്നുകൊണ്ട് മലയാളത്തിൻ്റെ പ്രിയങ്കരനായ എഴുത്തുകാരനും നടനുമായ പ്രേംകുമാർ സാറിൻ്റെ ദൈവത്തിൻ്റെ അവകാശികൾ എന്ന പുസ്തകത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. വളരെ തിരക്കുള്ള ഒരു സായാഹ്നമാണ് ഇത്. വളരെ വേഗത്തിൽ ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ച് മടങ്ങേണ്ട വ്യക്തികളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വാക്കുകൾ ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് മൂന്ന് നിരീക്ഷണങ്ങളോടെയാണ് ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ ഞാൻ തുടങ്ങുക. ഒന്ന്, പ്രേംകുമാർ എന്ന നടൻ മലയാള സിനിമാ ലോകത്ത് ഏവർക്കും പരിചിതമായ പ്രേംകുമാർ എന്ന നടനിൽ സ്നേഹത്തിൻ്റെ മഹാത്മ്യമുണ്ട്. എവിടെയെല്ലാം സഞ്ചരിക്കുന്നുവോ വഴിയോരങ്ങളിൽ കാണുന്ന മുഴുവൻ മനുഷ്യരോടും സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നു. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജലാലുദ്ദീൻ റോമിയുടെ വരികൾ കടമെടുക്കുകയാണെങ്കിൽ, ആത്മാവിൽ പ്രണയത്തിന് തീ കൊളുത്തുക എന്ന വാക്യം ഉദ്ധരിച്ച അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ പോലെ മനസ്സിൽ സ്നേഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ മഹാത്മ്യം വിരിച്ചുകൊണ്ട് എപ്പോഴും ദൈവത്തെ ഓർമ്മിച്ചുകൊണ്ട് ഏത് പ്രവർത്തനം നടക്കുമ്പോഴും ദൈവത്തിൻ്റെ മഹാത്മ്യത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മാത്രം സഞ്ചരിക്കുന്ന വളരെ പ്രമുഖനായ, അതുല്യപ്രഭാവനായ നടനാണ് ശ്രീ പ്രേംകുമാർ. മനുഷ്യത്വത്തിൻ്റെ എല്ലാ ആന്തരിക സ്വപ്നങ്ങളെയും മാനവികതയുടെ എല്ലാ മൂല്യങ്ങളെയും അദ്ദേഹം സൂക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എഴുത്തുകാരൻ എന്ന നിലയിലേക്ക് വളരാൻ കഴിഞ്ഞത്. കലാകാരനിൽ നിന്ന് എഴുത്തുകാരനിലേക്കുള്ള ദൂരം വളരെ ചെറുതാണ്. മലയാള സിനിമയിൽ നിന്ന് എഴുത്തിൻ്റെ മാഹാത്മ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രേംകുമാറും സാറിൻ്റെ മനസ്സിൽ തൻ്റെ ചുറ്റുമുള്ള മനുഷ്യരുണ്ടായിരുന്നു. ആ മനുഷ്യരുടെ വേദനയുടെ, കണ്ണുനീരിൻ്റെ, സ്വപ്നങ്ങളുടെ, ചിന്തകളുടെ എല്ലാം പ്രതിഫലനമാണ് തൻ്റെ രചനകളിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. മലയാളത്തിൽ പുസ്തകങ്ങളുടെ എണ്ണം കുറവല്ല, ഒട്ടേറെ എഴുത്തുകാർ നമ്മുടെ മലയാള സാഹിത്യത്തിലുണ്ട്. പക്ഷേ അതിനപ്പുറം നമുക്കിതിൻ്റെ ഒരു പ്രാധാന്യമായി കാണാൻ കഴിയുന്നത് സിനിമാ നടനിൽ നിന്ന് ഒരു എഴുത്തുകാരൻ ഉണ്ടായിരിക്കുന്നു എന്നാണ്. ഒരു എഴുത്തുകാരൻ സിനിമാ നടനാവുക എന്നത് അത്ഭുതകരമായ പ്രവൃത്തിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു സിനിമാ നടൻ എഴുത്തുകാരനായി പരിണമിക്കുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെ മൂല്യവത്തായ ആശയങ്ങൾ മനുഷ്യരുടെ മനസ്സിൽ നിറയ്ക്കുന്ന ഒരു പുസ്തകം, 22 ലേഖനങ്ങളുടെ സമാഹാരം, രണ്ട് ഭാഗങ്ങളായാണ് ഈ പുസ്തകം ഒരുക്കിയിരിക്കുന്നത്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട പുസ്തക പ്രസാധന രംഗത്തെ അതികായർ എന്ന് വിശേഷിപ്പിക്കുന്ന DC ബുക്സാണ് ഇത് ഈ പുസ്തകം സംവിധാനം ചെയ്തിരിക്കുന്നത്. 22 ലേഖനങ്ങളിലൂടെ രണ്ട് ഭാഗങ്ങളായി തിരിച്ച ഈ പുസ്തകം നമ്മോട് അനുഭവത്തെയും ഓർമ്മയെയും ആദ്യ ഭാഗത്തും, സമൂഹത്തെയും സംസ്കാരത്തെയും രണ്ടാമത് ഭാഗത്തും
ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പുസ്തകം ഒരുക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. നമ്മുടെ സമകാലികമായ എല്ലാ പ്രശ്നങ്ങളോടും പ്രതികരിക്കുന്ന ഒരു മനസ്സാണ് ഈ എഴുത്തുകാരന് ഉള്ളത്. സിനിമാ നടൻ എന്ന നിലയിൽ സമൂഹത്തിൽ നടക്കുന്ന എല്ലാത്തരം പ്രശ്നങ്ങളോടും പ്രതികരിക്കാനുള്ള തന്റെ ശ്രമമാണ് ഈ പുസ്തകത്തിലൂടെ പ്രേംകുമാർ സാർ നടത്തുന്നത്. ദൈവത്തിന്റെ അവകാശങ്ങൾ എന്ന പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നു. ചടങ്ങിലേക്ക് ശ്രീ അടൂർ ഗോപാലകൃഷ്ണനെയും ശ്രീ മണിയൻപിള്ള രാജുവിനെയും ശ്രീ പ്രേംകുമാറിനെയും ശ്രീ മുഹമ്മദ് കബീറിനെയും ക്ഷണിക്കുന്നു. സംസാരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ആവർത്തി
ഒരു സ്ഥലത്താണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഡി സി ബുക്സിൻ്റെ പ്രദർശനം അതൊരു പുസ്തകമല്ല, അതൊരു പ്രദർശന വസ്തുവായിട്ട് തന്നെയാണ് പുസ്തകത്തെ വെച്ചിരിക്കുന്നത്. വളരെ നല്ലത്. വരുന്നവർ മാളിൽ വരുന്ന മാളിൽ വരുന്ന എല്ലാവരും ഈ പുസ്തകങ്ങൾ മറിച്ചു നോക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യുക മാത്രമല്ല, അത് വാങ്ങുകയും ചെയ്യണം. നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ് ഇവിടെ പുസ്തകം വിൽക്കുക എന്നുള്ളത്. കാരണം നമ്മൾ വായിക്കുന്നവരാണ് എന്ന് ഡി സി ബുക്സിനും കൂടി കോട്ടയത്തുകാരായിട്ടുള്ള ഡി സി ബുക്സിനും ഉറപ്പ് വരുത്തണം. എനിക്ക് എൻ്റെ ഒരു സ്വകാര്യമായിട്ടുള്ള ആവശ്യം എന്ന് വെച്ചാൽ, ഞാൻ ഡി സി ബുക്സിലെ പുസ്തകം എൻ്റെ പുസ്തകങ്ങൾ ഡി സി ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ബന്ധം എനിക്ക് വളരെ ദൃഢമായ ഒരു ബന്ധമുള്ളതും കൂടിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ പുസ്തകത്തിനും ഡി സി ബുക്സിനും ഒക്കെ അങ്ങേയറ്റത്തെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം. ഈ വേദിയിൽ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന സന്തോഷകരമായ കാര്യങ്ങളൊന്ന്, ലോകപ്രശസ്ത സംവിധായകൻ കേരളത്തിൻ്റെ അല്ല ഇന്ത്യയുടെ തന്നെ അഹങ്കാരമായ 60 വർഷം സാറിൻ്റെ അടുത്തിരിക്കാനൊരു ഭാഗ്യം. പ്രേംകുമാർ 10-35 വർഷമായിട്ട് എൻ്റെ സുഹൃത്താണ്, സിനിമയിൽ വന്ന അന്നുമായിട്ട് ശ്രീ കപിലിന് ഞാൻ ഇന്നാണ് പരിചയപ്പെടുന്നത്. ഈ പുസ്തകത്തിൻ്റെ 1-ാം പതിപ്പ് ഇറങ്ങിയപ്പോൾ തന്നെ വാങ്ങിച്ച് വായിക്കാൻ എനിക്ക് പറ്റി. മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ സുഹൃത്തായതുകൊണ്ട് മാത്രമല്ല, പ്രേംകുമാർ ലേഖനങ്ങൾ പണ്ട് പബ്ലിഷ് ചെയ്തിരുന്ന സമയത്ത് തന്നെ ഞാൻ വായിച്ചതിന് വിളിച്ച അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിഗംഭീരമായ ഭാഷയുടെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പുസ്തകം, സാധാരണ ഒരു പുസ്തകം കിട്ടിയാൽ നമ്മൾ ഒരു ചാപ്റ്റർ വായിക്കും, പിന്നെ അടുത്തൊരു ചാപ്റ്റർ പിന്നെ സമയം കിട്ടും വായിക്കും. ചില പുസ്തകങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് തീർക്കാതെ വേറെ പണിക്ക് പോകത്തില്ല, അതിലോട്ട് തന്നെ അങ്ങ് നമ്മുടെ മനസ്സങ്ങ് എഴുതി ചേർന്നിരിക്കും. ആ പുസ്തകം കംപ്ലീറ്റ് ചെയ്യാതെ വേറൊരു ബുക്കിലോട്ട് കൈ തുടർന്ന് പോലുമില്ല. ആ കൂട്ടത്തിൽ പെടുന്നതാണ് പ്രേംകുമാറിൻ്റെ ഈ പുസ്തകം എന്ന് നിശംശം പറയാൻ പറ്റും. ഇതിനകത്ത് പോലെ സഖാവ് വിപ്ലവ സൂര്യൻ എന്നുള്ള ലേഖനത്തിൽ പറയുന്നുണ്ട്, സഖാവ് കൃഷ്ണപിള്ളയായിട്ട് പ്രേംകുമാർ അഭിനയിക്കാൻ വരുമ്പോൾ അന്ന് ശ്രീ EMS ഒരുപാടും നായനാരും ഉണ്ടായിരുന്നു അതിന് സ്വിച്ച് ഓൺ കർമ്മത്തിന് ആ സിനിമയുടെ. അപ്പോൾ EMS അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ ചുറ്റും സഖാക്കൾ ധാരാളമുണ്ട്, പക്ഷെ സഖാ എന്നുള്ള വർക്കത്തിൻ്റെ അർത്ഥം കൃഷ്ണപിള്ള എന്നാണ്. അങ്ങനെയൊരു കഥാപാത്രത്തിന് അദ്ദേഹത്തിന് അഭിനയിക്കാൻ കിട്ടിയത്. അപ്പോൾ അതിനുവേണ്ടി പ്രേംകുമാർ എൻ്റെ അടുത്ത് പറയും, അതിനുവേണ്ടി ഒരുപാട് സഖാവ് കൃഷ്ണയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ പഠിച്ചു, കാര്യങ്ങളെല്ലാം പഠിച്ചു മനസ്സിലാക്കി, അങ്ങനെ അത്രയധികം അതിനുവേണ്ടി ഒരു ഹോംവർക്ക് ചെയ്തിട്ടാണ് ആ കഥാപാത്രം ചെയ്തതെന്ന് തോന്നുന്നു. സഖാവ് കൃഷ്ണമുള്ള വേറൊരു ലെവൽ ചെയ്ത എങ്ങനെ ഇരിക്കുക കഥാപാത്രം, അത് അദ്ദേഹത്തിൻ്റെ മനോഹരമാക്കാൻ പറ്റും. അപ്പോൾ ഈ ചില കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വിട്ട കഥാപാത്രം കുറച്ച് നാളത്തേക്ക് പോകത്തില്ല എന്ന് പറയും. അത് പറയാനൊരു കാരണമാണ്. ഉദാഹരണം, ഇപ്പോൾ ചാന്ദുപൊട്ട് എന്നുള്ള സിനിമയിൽ ദിലീപ് അഭിനയിച്ചു. നിങ്ങൾക്കറിയാലോ അദ്ദേഹത്തിൻ്റെ ഒരു ശാരീരിക അഭിനയവും ആ കഥാപാത്രം എങ്ങനെയാണ് ചെയ്യുന്നത്. ആ സിനിമ കഴിഞ്ഞിട്ട് ഒരു 2-3 മാസം ഞങ്ങൾ ദിലീപിനെ കാണുമ്പോഴൊക്കെ ദിലീപിൻ്റെ നടത്തയിലും സംസാരത്തിലുമൊക്കെ ആ ചാന്ദുപൊട്ട് കിടപ്പുണ്ട്. അത് അയാൾ വിട്ട് ഒഴിഞ്ഞു പോയിട്ടില്ല, അയാൾ ശരീരത്തിൽ പിടികൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗാന്ധിജിയായിട്ട് അഭിനയിച്ച ബെൻ കിങ്സ്ലി ഒരു റൈറ്റർ പിടിയിലുണ്ടായിരുന്നു. അദ്ദേഹം ഗാന്ധിജിയെക്കുറിച്ച് എല്ലാം പഠിച്ചു, പുള്ളിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികൾ പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ളതൊക്കെ കാണാൻ പറ്റി. അതൊക്കെ റിസർച്ച് ചെയ്തിട്ടാണ് പുള്ളി ഗാന്ധിജിയായിട്ട് അഭിനയിച്ചത്. അതോടുകൂടി പുള്ളിയിൽ നിന്ന് ആ കഥാപാത്രം പിന്നെ വിട്ടുപോയില്ല. പുള്ളിയെ പിൽക്കാലത്ത് ഒരു ലേഖനത്തിൽ ചെയ്തിട്ടുണ്ട്, പുള്ളി അതിനുശേഷം പക്ക വിളിച്ചിരുന്നതായിരുന്നു. ഗാന്ധിജി എങ്ങനെയായിരുന്നു അതുപോലത്തെ ഒരു ജീവിതം പുള്ളിയുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നു. അപ്പം ചില കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ നന്മകൾ അതിൽ നിന്ന് കലാകാരനെടുക്കും, അല്ലെങ്കിൽ നടനെടുക്കും. അങ്ങനെ എടുത്തിട്ടുള്ള ഒരാളാണ് ഈ പ്രേംകുമാർ. ആ കൃഷ്ണപിള്ളയുടെ സഖാവ് കൃഷ്ണപിള്ളയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മൂല്യങ്ങൾ, അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തു, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായിട്ട് ജീവിച്ചതെല്ലാം ഇന്ന് ജീവിതത്തിൽ അദ്ദേഹം ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രീകുമാറെ പ്രേംകുമാറിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ച് നോക്കുമ്പോൾ ഞാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട്. ഷൂട്ടിങ്ങിന് വരുമ്പോഴൊക്കെ ഒരു വലിയ കൊതി കാണും. അങ്ങനെ എല്ലാ നടന്മാരും പുസ്തകങ്ങളുമായിട്ട് സഞ്ചരിക്കാറില്ല. അദ്ദേഹം പുസ്തകത്തിൻ്റെ രചനയിലൂടെ തന്നെ ഈ കാര്യങ്ങളൊക്കെ വിവരിക്കാൻ കഴിഞ്ഞത് പുള്ളിയുടെ ഒരു ഒബ്സർവേഷൻ. ചിലർ പറയും അങ്ങനെ ഓർമ്മിക്കാനൊന്നും പാടില്ല, അല്ല ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്നുള്ളതിൻ്റെ കറക്റ്റ്. കാര്യം നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ സഞ്ചരിച്ച വഴിയിലും കണ്ടുമുട്ടുന്നവരിൽ നിന്നാണ് നമുക്ക് ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നതും എഴുതാൻ പറ്റുന്നതൊക്കെ. അധികം ദീർഘിപ്പിക്കുന്നില്ല, ഈ പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കണം, വായിക്കണം. മധുസൂദനൻ നായർ സാറാണ് ഇതിൻ്റെ ആമുഖം എഴുതിയിരിക്കുന്നത്. അദ്ദേഹം ആ ആമുഖം അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകം തന്നെ സെൻറ്റൻസ് തന്നെ ഇങ്ങനെയുണ്ട്, നല്ല നടനാണ് പക്ഷെ അദ്ദേഹത്തിൻ്റെ നിന്ന് അഭിനയം അഭിനയിക്കാൻ പറ്റുന്നുള്ളത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആഖ്യാന ശൈലി സഫലമാകുവാൻ അദ്ദേഹത്തിൻ്റെ
പറയുന്ന അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുണ്ട്, വചന മര്യാദ. ഈ പുസ്തകം നിങ്ങൾ വായിച്ചു, എവിടെയെങ്കിലും ഒരു വചന മര്യാദ തെറ്റിച്ച് വേറെ സൈഡിൽ കൊടുക്കുന്ന ഒരു ക്യാരക്ടേഴ്സിന് വചന മര്യാദ തെറ്റിച്ച് പറയാം, അതുപോലും ഈ പുസ്തകത്തിൽ ഇല്ല. അദ്ദേഹത്തിനെ കുറിച്ച് വളരെ നന്നായിട്ട് മധുസൂദൻ സാറെ ആമുഖം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഈ പുസ്തകം താഴെ വയ്ക്കത്തില്ല. വായി എന്തായാലും ഡി സി ബുക്സ് ഈ ഒരു ഫംഗ്ഷൻ, ഇത്രയും വലിയൊരു ഫംഗ്ഷൻ, ഇത്രയും മഹാനടന്മാരൊക്കെ പങ്കെടുക്കുന്ന ഈ ഫംഗ്ഷനിൽ എന്നെ കൂടെ വിളിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. സാധാരണ ഒരു പുസ്തകം ഇറങ്ങി എനിക്ക് തോന്നുന്ന ഒരു ഒരു വർഷമോ അല്ലെങ്കിൽ ഒരേ എട്ട് മാസമോ കഴിയുമ്പോഴായിരിക്കും അടുത്ത പതിപ്പുകൾ ഇറങ്ങുന്നത്. ഇത് പുസ്തകം ഇറങ്ങിയിട്ട് രണ്ട് മാസമല്ലേ പ്രേംകുമാർ, പുസ്തകം ഇറങ്ങിയിട്ട് എത്ര മാസം, ഒന്നാം പതി അഞ്ച് മാസം കഴിയും മൂന്നാം പ്രതിയായി. ഇത് എനിക്ക് തോന്നുന്നു ഈ ഇത് റെക്കോർഡിലേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളുടെ റെക്കോർഡ് സെയിൽസ് ഉണ്ടായിട്ട് വരുമ്പോൾ. എന്തായാലും നിങ്ങളെല്ലാവരും ഈ പുസ്തകം വായിക്കണം. ഈ ഒരു സഹായം നിങ്ങൾ ഞങ്ങളുടെ ഈ സംസാരം കേൾക്കാവിടെ നിന്നല്ലോ, അതിനെല്ലാം നന്ദി. ഈ പുസ്തകം വായിച്ച് വായിക്കണം, ഡെഫിനറ്റ്ലി അത് നന്നായി. അപ്പോൾ എല്ലാവർക്കും നന്ദി, താങ്ക് യു സോ മച്ച്. വളരെ ദീർഘമായിട്ട് തന്നെ പുസ്തക പരിചയവും അതുപോലെ അടൂർ സാറിൻ്റെ പ്രകാശന പ്രസംഗവും അത് ഏറ്റുവാങ്ങിയ രാജുവേട്ടൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞു. എങ്കിലും ചിന്നത പറയാതെ പോകുന്നത് ഉചിതമല്ലല്ലോ. ഞാൻ ശരിക്കും എഴുത്തുകാരനാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബോധപൂർവം തീരുമാനമെടുത്തിട്ട് എഴുതിയതൊന്നുമല്ല, അത് എഴുതി പോയതാണ്. ഒരു നടൻ അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഈ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൽ കാണുന്ന ചില കാര്യങ്ങളോട് തോന്നിയ ചില പ്രതികരണങ്ങൾ അത് വാക്കുകളായിട്ട് ഉള്ളിൽ വന്നത് കുറിച്ചു വയ്ക്കുകയും അത് ചില പത്രമാധ്യമങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കുകയും അത് വായിച്ച ചിലർ ഇത് ഒരു പുസ്തകമാക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയും അത് പിന്നീട് ഡി സി ബുക്സിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അവരതിന് സന്മനസ് കാട്ടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു പുസ്തകം ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് പേരോട് നന്ദി പറയാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഞാൻ എടുക്കുകയാണ്. ജീവിതം തന്നെ എത്രയോ പേരോടുള്ള നന്ദിയും കടപ്പാടും കൃത്യതയും ഒക്കെ നിറഞ്ഞതാണ്. നമ്മൾ വന്ന വഴികളിൽ എൻ്റെ കയ്യെ അക്ഷരം പഠിപ്പിച്ച ഗുരുനാഥന്മാർ മുതൽ കൂടെ നടന്നവർ, ഒപ്പം നടന്നവർ, കൂടെ പഠിച്ചവർ, പിന്നീട് നാടകത്തിലും സിനിമയിലേക്കും ഒക്കെ വഴിതെളിച്ചു തന്നവർ, ഒരുപാട് അവസരങ്ങളൊക്കെ തന്ന് എന്നെയൊക്കെ പ്രോത്സാഹിപ്പിച്ചവർ, എന്നെയൊക്കെ സ്നേഹിച്ച മലയാളത്തിലെ പ്രേക്ഷകർ, ഇങ്ങനെ ഒരുപാട് പേർ എനിക്കൊക്കെ വേണ്ടി എത്രയോ രാവുകളും പകലുകളും ഇങ്ങനെ കഠിനാധ്വാനം ചെയ്ത എത്രയോ പേര്, അവരിലൂടെയൊക്കെയാണ് പ്രേംകുമാർ എന്ന വ്യക്തി ഒരു നടനെന്നൊക്കെയുള്ള രീതിയിൽ രൂപപ്പെട്ട് വന്നതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ കഠിനമായ പ്രയത്നമുണ്ട്. അവരോടൊക്കെയുള്ള മനസ്സ് നിറഞ്ഞ നന്ദി പ്രകടിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ എഴുത്ത് എന്ന് തന്നെ ഞാൻ പറയും. ഒപ്പം ഈ സമൂഹത്തോട്, സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ സമൂഹത്തെക്കുറിച്ച്, നമ്മൾ ജീവിക്കുന്ന കാലത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച് ഒക്കെയുള്ള ചില ആശങ്കകൾ, ചില ഉത്കണ്ഠകൾ, ചില പ്രതീക്ഷകൾ, ഇതൊക്കെ ഈ സമൂഹവുമായി പങ്കുവെക്കുക എന്നുള്ള ഒരു ശ്രമം കൂടി ഈ പുസ്തകത്തിലുണ്ട്. തീർച്ചയായും ഇത് ഏറ്റവും ആത്മാർത്ഥതയുള്ള, ഏറ്റവും സത്യസന്ധമായ ചില അഭിപ്രായങ്ങളും ചില പ്രതികരണങ്ങളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. ഇത് ഇതുവരെ ആരും പറയാത്ത ചില നിരീക്ഷണങ്ങളോ ആരും പറയാത്ത പുതിയ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇതിനകത്തുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഏറ്റവും സത്യസന്ധമായ, ഏറ്റവും ആത്മാർത്ഥമായ ചില മനസ്സിൻ്റെ ഒരു ആവിഷ്കരണമാണ് ഇതിൽ ഞാൻ ഈ അക്ഷരങ്ങളിലൂടെ നടത്തിയിരിക്കുന്നത്. അതിൽ എൻ്റെ കൃത്യമായ ആത്മാർത്ഥതയും സത്യസന്ധതയും മാത്രമാണ് അതിനകത്തുള്ളത് എന്ന് ഞാൻ പറയും. ഈ നമ്മുടെയൊക്കെ ജീവിതം അത് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വളരെ യാദൃച്ഛികമായി പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. നമ്മളൊക്കെ ബുദ്ധിപൂർവം കരുക്കൾ നീക്കി ഇങ്ങനെ കരുതിക്കൂട്ടി ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അതൊന്നും ചിലപ്പോൾ ജീവിതത്തിൽ നടപ്പാകണമെന്നില്ല. പലപ്പോഴും ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇതൊക്കെ മുൻ നിശ്ചയപ്രകാരം ഓരോന്നും ഇങ്ങനെ സംഭവിക്കുന്നു എന്നാണ് എനിക്കൊക്കെ തോന്നിയിട്ടുള്ളത്. ഈ എഴുത്തും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സംഭവിച്ചതാണ് എന്ന് തന്നെ ഞാൻ പറയും. ഒപ്പം ഒന്നുകൂടിയുണ്ട്, അതും കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഇത് പലപ്പോഴും ഈ അഭിനേതാക്കൾ എന്ന് പറയുന്നത് നടീനടന്മാർ പലപ്പോഴും അതൊരു തെറ്റിദ്ധരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്. അവർ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് ഈ സമൂഹം അവരെ കാണുന്നത്, അറിയുന്നത്, അവരെ വിലയിരുത്തുന്നത്. പക്ഷെ അവരുടെ യഥാർത്ഥ സ്വത്വം അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രവുമായി യാതൊരു ബന്ധവും ഉണ്ടാകണമെന്നില്ല. അവരുടെ സ്വഭാവമോ അല്ലെങ്കിൽ അവരുടെ രീതികളോ ഒന്നും ഈ കഥാപാത്രവുമായി ബന്ധമുള്ള ആകണമെന്നില്ല. അപ്പോൾ പലപ്പോഴും ഞാനുമൊക്കെ ഈ തമാശ കഥാപാത്രങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ
പൊതുസമൂഹം പലപ്പോഴും ധരിച്ചിരിക്കുന്നത് നമ്മൾക്ക് ഒരുപാട് തമാശ പറയുകയും തമാശ കാണിക്കുകയും ജീവിതം മുഴുവൻ ഇങ്ങനെ തമാശകളുടെ ഒരു ഘോഷയാത്രയാണ് നമ്മുടെ ആണ് എന്നൊരു ധാരണയുണ്ട്. യഥാർത്ഥത്തിൽ ഈ തമാശ പറയുന്നവരും അവർ ഈ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അതിനോടൊക്കെയുള്ള കൃത്യമായ പ്രതികരണങ്ങളുണ്ട്. പക്ഷെ ഒരു നടൻ എന്ന നിലയിൽ അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ കഥാപാത്രത്തെ ആവിഷ്കരിക്കാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. അത് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്, ഈ സമൂഹത്തിനോട് പറയാനുള്ളത്, അതിന് ഏറ്റവും നല്ല മാധ്യമം എഴുത്താണ് എന്നുകൂടി കണ്ടതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ എഴുത്തിലേക്ക് വന്നത്. അങ്ങനെ ഒരു സ്വാർത്ഥത കൂടി അതിൻ്റെ പിന്നിലുണ്ട്, അതും ഞാൻ സമ്മതിക്കുന്നു. ഈ പുസ്തകം ഇന്നിപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു മൂന്നാം പതിപ്പിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ആദ്യ പതിപ്പ് അങ്ങനെ ഒരു ഔപചാരികമായ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു പ്രകാശന ചടങ്ങ് അങ്ങനെ നടന്നിരുന്നില്ല. പക്ഷേ രണ്ടാമത്തെ പതിപ്പ് അത് കൊച്ചിയിൽ അമ്മ എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടനയുടെ അതിൻ്റെ വൈസ് പ്രസിഡന്റാണ് ശ്രീ മണിയൻപിള്ള രാജചേട്ടൻ, അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഒരു വേദിയിൽ അന്ന് മലയാളത്തിൻ്റെ ബഹാദുരന്മാരായ മമ്മൂക്കയും ലാലേട്ടനും ചേർന്നിട്ട് അതിൻ്റെ രണ്ടാമത്തെ പതിപ്പ് അവിടെ വെച്ചിട്ട് ഒരു പ്രകാശനം, അതും ഒരു വലിയ ചടങ്ങായിട്ടൊന്നും സംഘടിപ്പിച്ചിരുന്നില്ല, അത് അങ്ങനെ നടന്നു. പക്ഷെ ഇന്നാണ് ശരിക്കും ഒരു ഈ മൂന്നാം പതിപ്പ് ഇറങ്ങുമ്പോഴാണ് ഒരു ഔദ്യോഗികമായ ഒരു പരിവേഷത്തോടുകൂടി ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഡി സി ബുക്സ് തന്നെ നേരിട്ട് അവരുടെ ഈ ബുക്ക് ഫെയറിനോടനുബന്ധിച്ച് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിയാണ്. ഇവിടെ ലോകത്തിൻ്റെ തന്നെ സിനിമയുടെ ലോക സിനിമയുടെ തന്നെ മഹാ ആചാര്യന്മാരിൽ ഒരാളായ അടൂർ ഗോപാലകൃഷ്ണൻ സാർ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ വലിയ അഭിമാനം, അദ്ദേഹമാണ് ആ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്തത്. അദ്ദേഹത്തോടുള്ള ആ നന്ദിയും കടപ്പാടുമൊക്കെ വാക്കുകൾക്ക് അതീതമാണ്, അത് ഞാൻ ഹൃദയത്തിൽ തന്നെ സൂക്ഷിക്കുന്നു. മണിയൻപിള്ള രാജചേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും നല്ല സൗഹൃദം. സിനിമയിൽ നമുക്ക് ഉള്ള സൗഹൃദങ്ങൾ എല്ലാം വിലപ്പെട്ടത് തന്നെയാണ്, പക്ഷേ ചില സൗഹൃദങ്ങൾ അത് നമ്മൾ വല്ലാതെ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ ഇങ്ങനെ പതിഞ്ഞു കിടക്കും. അങ്ങനെ പതിഞ്ഞ ഒരു സൗഹൃദമാണ് രാജചേട്ടനോടുള്ളത്. രാജചേട്ടൻ ഇപ്പോഴും നടക്കുന്ന സിനിമയിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അതിൽ അദ്ദേഹം എനിക്കൊരു നല്ല കഥാപാത്രത്തെയാണ് തന്നിരിക്കുന്നത്. ഒരു സഖാവിൻ്റെ ഒരു കഥാപാത്രമാണ്. ആ സിനിമയുടെ അവസാന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തിരക്കുകൾക്കിടയിൽ എറണാകുളത്ത് നിന്നാണ് അദ്ദേഹം ഇന്നിപ്പോൾ ഈ പരിപാടിക്കായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. മഹേഷും മാരുതിയും എന്ന് പറയുന്ന ആസിഫ് അലിയും മമത മോഹൻദാസും മുഖ്യവേഷങ്ങളിൽ അഭിനയിക്കുന്ന ശ്രീ സേതു സംവിധാനം ചെയ്യുന്ന ആ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഈ പുസ്തകം മണിയൻപിള്ള രാജചേട്ടൻ വായിച്ച കാര്യം എന്നോട് പറയുന്നത്. ആ പുസ്തകം അത് അദ്ദേഹത്തിന് ഒരു നല്ലൊരു വായനാനുഭവം നൽകിയെന്ന് അന്നേ അദ്ദേഹം അത് സാക്ഷ്യപ്പെടുത്തിയതാണ്. ആ വലിയ വ്യക്തിത്വം, ഏറ്റവും നല്ല നടന്മാരിൽ ഒരാൾ, മലയാളത്തിൻ്റെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാൾ, അദ്ദേഹം നല്ല എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെയും ചില പുസ്തകങ്ങൾ ചിരിച്ചും ചിരിപ്പിച്ചും എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം, അത് ഞാനിങ്ങനെ ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വായിക്കുന്ന ഒരു പുസ്തകമാണ്. അത് ഇപ്പോൾ ഡി സി ബുക്സ് ആ പുസ്തകം അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നു, അത് അവർ ഏറ്റെടുത്തിരിക്കുന്നു ഡി സി ബുക്സ്. അങ്ങനെ കുറേ പുസ്തകങ്ങൾ ഒക്കെ രചിച്ച എഴുത്തുകാരൻ, നിർമ്മാതാവ്, അദ്ദേഹത്തിൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമകൾ എത്രയോ, അത് നമ്മുടെ മെഗാതാരങ്ങളെയൊക്കെ വെച്ച് അദ്ദേഹം ചെയ്ത സിനിമകൾ ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ആ ഒരു മഹാവ്യക്തിത്വം അദ്ദേഹമാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങിയത് എന്നുള്ളത് ഏറ്റവും വലിയ ഒരു അഭിമാനാർഹമായ കാര്യമായിട്ട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രം, ഞാൻ ഉൾപ്പെടെയുള്ള ആ ചിത്രവും ഉടനെ പുറത്തു വരുന്നു. അതും മലയാളികൾക്കൊരു വലിയ ഒരു അനുഭവമായിട്ട് മാറും. ആ ചിത്രത്തെക്കുറിച്ച് കൂടി ഒന്ന് രണ്ട് വാക്കുകൾ എനിക്ക് പറയേണ്ടതുണ്ട്, അത് പറയാതെ പോകുന്നത് ശരിയല്ല. ഇത് മഹേഷും മാരുതി എന്ന് പറയുന്ന സിനിമ, മാരുതി കാർ ആദ്യമായി കേരളത്തിൽ വന്നപ്പോൾ അതുണ്ടാക്കിയ ഒരു സാമൂഹ്യ വിപ്ലവമുണ്ട്. ആ ഒരു ചെറിയ വാഹനം കേരളത്തിൽ വന്നിട്ട് അതുണ്ടാക്കിയ ഒരു മഹാ ഒരു മാറ്റം കേരളത്തിൽ. അതിൽ ഈ സഖാവ് എന്ന് പറയുന്ന എൻ്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗ് മാത്രം ഞാൻ പറയാം, അത് മറ്റൊന്നുമല്ല. ഈ കാറ് ഒരു ഘട്ടത്തിൽ അത് വിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ, അതിൻ്റെ കഥയിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. നായകന് ഏറ്റവും ഒരു ഹൃദയ ഒരു ഒരു വികാരമായിരുന്നു ഈ കാർ. അത് ഒരു ഘട്ടത്തിൽ വിൽക്കേണ്ടി വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഉപദേശിക്കും. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന കാറാണ്. അപ്പോൾ ഞാൻ ഈ ആസിഫ് അലിയുടെ കഥാപാത്രത്തോട് പറയും, നീ ഒരിക്കലും ഈ കാറ് നീ വിൽക്കരുത്, കാര്യം ഇതൊരു ചരിത്ര പുസ്തകമാണ്. 1983-84 നമ്മുടെ കേരളത്തിൽ ധാരാളം പശുത്തൊഴുത്തുകളുണ്ടായിരുന്നു. പക്ഷെ ഈ മാരുതി കാറിൻ്റെ വരവോടുകൂടി നമ്മുടെ പശുത്തൊഴുത്തുക്കളെല്ലാം
കാർ ഷെഡുകളായി പരിണമിച്ചു എന്ന് പറയുന്ന സംഭവം. ഇതൊരു വലിയൊരു മാറ്റമാണ് കേരളത്തിന്റെ. അങ്ങനെ ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു സബ്ജക്ട്, അത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ആ സിനിമ. അതുകൂടി ഈ മണിമുള്ള രാജേട്ടന്റെ സാന്നിധ്യത്തിൽ ആ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്ന നിലയിൽ കൂടി അതുകൂടി ഞാൻ പറയുകയാണ്, ആ സിനിമ ഉടനെ നിങ്ങളുടെ മുമ്പിലെത്തും. തീർച്ചയായും അത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഒരു അനുഭവമായി മാറുന്ന ഒരു സിനിമയാകും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് അദ്ദേഹം നേരിട്ട് വന്നതിൽ വലിയ സന്തോഷവും അഭിമാനവും അറിയിക്കുന്നു. അത് എൻ്റെ വ്യക്തിപരമായ പേരിലും ഡി സി ബുക്സിൻ്റെ പേരിലും അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടുമൊക്കെ അത് വാക്കുകൾ കൊണ്ട് ഞാൻ പറഞ്ഞു തീർക്കുന്നില്ല. അതും ഞാൻ ഇങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. കബീർ സാറിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അദ്ദേഹം നിരവധി പത്രമാധ്യമങ്ങളിൽ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന നല്ല ഭാഷയുടെ ആ നല്ല ആശയങ്ങളുടെ നല്ല വലിയ വലിയ ചിന്തകളുടെ ഉടമയാണ് അദ്ദേഹം. ഡൈറ്റ് എന്ന് പറയുന്ന ആ സ്ഥാപനത്തിലെ ഒരു സീനിയർ പ്രൊഫസറാണ് അദ്ദേഹം, ഡോക്ടർ ശ്രീ മുഹമ്മദ് കബീർ. ഏറ്റവും നല്ല നിരൂപകന്മാരിൽ ഒരാളായിട്ടെന്ന് ഇപ്പോൾ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന മുഹമ്മദ് കബീർ സാറ് എൻ്റെ ഈ പുസ്തക രചനയിലുടനീളം എന്നെ ഒരുപാട് സഹായിക്കുകയും ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുകയും ഇതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുന്നതിന് എന്നെ ഒരുപാട് സഹായിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തോടും ഇന്നിപ്പോൾ ഈ പുസ്തക പരിചയത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. ആ കാണിച്ച സന്മനസ്സിനുമൊക്കെ ഹൃദയപൂർവ്വം അദ്ദേഹത്തിനും നന്ദി പറയുന്നു. ഡി സി ബുക്സിന് പ്രത്യേകം നന്ദി. രവി സാറ്, ഡി സി ബുക്സിൻ്റെ എല്ലാമായിട്ടുള്ള രവി സാറ് ഇങ്ങനെ ഒരു പുസ്തകം, ഒരു ലേഖനങ്ങളുടെ സമാഹാരം അദ്ദേഹം പബ്ലിഷ് ചെയ്യാൻ തയ്യാറായതിൻ്റെ ആ ഒരു വലിയ മനസ്സിനെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. മധുസൂദനൻ നായർ സാർ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ, മലയാള ഭാഷയോടൊക്കെ നമുക്കൊരു ഇഷ്ടവും ഒരു പ്രണയവും ഒക്കെ ഉള്ളിൽ തോന്നിപ്പിച്ചത് ആ അധ്യാപകൻ്റെ ക്ലാസ്സുകളാണ്. അദ്ദേഹമാണ് ഇതിന് ഈ പുസ്തകത്തിന് ദൈവത്തിൻ്റെ അവകാശികൾ എന്ന് പറയുന്ന പുസ്തകത്തിന് ഒരു അവതാരിക, ഏറ്റവും മനോഹരമായ ഒരു ശിഷ്യനോടുള്ള ഏറ്റവും നിറഞ്ഞ വാത്സല്യത്തോടു കൂടിയ വാക്കുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നേടിയ ആ മഹാ ഒരു കവി എന്ന് തന്നെ പറയാം. അദ്ദേഹം ഇതിന് അവതാരം എഴുതിയിരിക്കുന്നു. അദ്ദേഹത്തെയും ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം ഞാൻ അദ്ദേഹത്തോടുമുള്ള നന്ദിയും അതുമൊക്കെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. നമുക്ക് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.